നമസ്കാരം. ലുലുമാളിലെ പാർക്കിംഗ് ഫീ ഇതിനു മുമ്പും ചർച്ചയായിട്ടുള്ള വിഷയമാണ്. പാർക്കിംഗ് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിലും അതിൽ കോടതി സ്വീകരിച്ച നിലപാട് സ്വന്തം റിസ്കിൽ പാർക്കിംഗ് വാങ്ങാമെന്നായിരുന്നു. ഇപ്പോഴത്തെ ഇതേ വിഷയത്തിൽ തനിക്ക് നേരിട്ട അനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു അഡ്വക്കേറ്റ്. അതുമാത്രമല്ല, കൊച്ചി ലുലുമാളിലെ പാർക്കിംഗ് ലോട്ടിൽ വെച്ചുണ്ടായ ഒരു അനുഭവം ചൂണ്ടിക്കാട്ടി ലുലു ഗ്രൂപ്പ് MD MA യൂസഫ് അലിക്ക് തുറന്ന ഒരു കത്തെഴുതി ഈ അഭിഭാഷകൻ. മാളിൽ നിയമവിരുദ്ധമായി പാർക്കിംഗ് ഫീസ് ഇടാവുന്നത് തുടരുകയാണെന്ന വിവരം പങ്കുവച്ച് അഡ്വക്കേറ്റ് സക്കറിയ വാവാടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കളായ രണ്ടുപേർക്കൊപ്പം സിനിമ കാണാനെത്തി തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ 80 രൂപ പാർക്കിംഗ് ഫീസ് ചോദിച്ചെന്ന് സക്കറിയ പറഞ്ഞു. സ്വന്തം റിസ്കിൽ പാർക്കിംഗ് ഫീസ് വാങ്ങുന്നത് തുടരാമെന്ന് ഹൈക്കോടതി പ്രസ്താവനയാണ് ലുലു സൂപ്പർവൈസർ തങ്ങളെ കാണിച്ചതെന്ന് അഭിഭാഷകൻ പറഞ്ഞു. എന്താണ് ഈ റിസ്ക് എന്ന് വെച്ചാൽ കസ്റ്റമറും പാർക്കിംഗ് സ്റ്റാഫും തമ്മിൽ അടികൂടി തീരുമാനമാക്കിക്കോട്ടെ എന്ന്. ഞങ്ങൾ ഫീസ് കൊടുക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞപ്പോൾ ലുലു സൂപ്പർവൈസർ ഞങ്ങളെ കാണിച്ച ക്ലോസ് ഇതാണ്. അതാണ് ഏറ്റവും വലിയ തമാശയായി തോന്നിയതെന്നും സക്കറിയ ബാബാട് പറയുന്നു. അവസാനം ഞങ്ങൾ പോലീസിനെ 112 വിളിച്ചു. അവർ പാഞ്ഞെത്തി. തുടർന്ന് കളമശ്ശേരി പോലീസും മറ്റൊരു വാഹനത്തിലെത്തി. സംസാരം തുടർന്നു. പോലീസ് ഇരുകോട്ടരോടും പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പരാതി കൊടുക്കാൻ തയ്യാറായി. അവർക്കൊരു പരാതിയുമില്ല. അപ്പോൾ അവരുടെ നിലപാട് മാറി. പിന്നെ പാർക്കിംഗ് ഫീയും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളൊന്ന് പോയി കൊടുത്താൽ മതി. ബാരിക്കേഡ് മാറ്റി, ഞങ്ങളോട് പൊയ്ക്കൊള്ളാൻ ഉത്തരവ്. ആത്മസംതൃപ്തിയോടെ പോലീസിനോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക്. സക്കറിയ ബാബാട് ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹം യൂസഫലിക്ക് അയച്ച കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട MA യൂസഫ് അലി സാഹിബ് വായിച്ചറിയുവാൻ, ഇന്നലെ ഞാനും എന്റെ 2 സുഹൃത്തുക്കളും താങ്കളുടെ ഉടമസ്ഥതയിലുള്ള കൊച്ചിയിലെ ലുലുമാളിൽ പോയിരുന്നു. കാലുകുത്താൻ ഇടമില്ലാത്ത അത്ര തിരക്കായിരുന്നു. എല്ലാ മതവിഭാഗക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് രാത്രി 9:45 മാളിനുള്ളിൽ പ്രവേശിച്ചു. ഭക്ഷണം കഴിച്ചു. 580 രൂപ കൊടുത്ത് ഞങ്ങൾ ജനഗണമന എന്ന സിനിമ ടിക്കറ്റ് എടുത്തു. 10:30 ആരംഭിച്ച സിനിമ ഏതാണ്ട് 1:30 അവസാനിച്ചു. പുറത്തിറങ്ങി. ലുലുമാളിലെ മൊത്തം കടകൾ അടച്ചിരുന്നു. കാറെടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നേരം ഗേറ്റിൽ ഞങ്ങളെ തടഞ്ഞു വെച്ചു. 80 രൂപ പാർക്കിംഗ് ഫീ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം ലുലുമാളിനെതിരെ ഹൈക്കോടതിയിൽ ഇതേ പാർക്കിംഗ് ഫീ വിഷയത്തിൽ നടക്കുന്ന കേസിൽ കോടതി പറഞ്ഞത് മാളുകളിൽ പാർക്കിംഗ് ഫീ വാങ്ങുന്നത് പ്രഥമ ദൃഷ്ട്യാ നിയമവിരുദ്ധമെന്നാണ്. ദ കേരള ഹൈക്കോർട്ട് ഓൺ ഫ്രൈഡേ January 28, 2022 ഒബ്സർവ് ദാറ്റ് ദ കളക്ഷൻ ഓഫ് പാർക്കിംഗ് ഫീസ് ഫ്രം കസ്റ്റമേഴ്സ് by shopping malls in prima facie illegal. The bench was added that if this was permitted, they will also collect fees for providing lift service to their customers. ee parachilil kodathi oru tamasha koodi paranju. Parking fee anuvadichal mallukal liftinum fee vaangi thodangille. Pakshe kodathi paranjathil albudhapeduthiyathu, the court has clarified that the mall own continue to do so at their own risk. Endaan ee risk എന്ന് വെച്ചാൽ കസ്റ്റമറും പാർക്കിംഗ് സ്റ്റാഫും തമ്മിൽ അടികൂടി തീരുമാനമാക്കിക്കോട്ടെയെന്ന്. ഞങ്ങൾ ഫീ കൊടുക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞപ്പോൾ ലുലു സൂപ്പർവൈസർ ഞങ്ങളെ കാണിച്ച ക്ലോസ് ഇതാണ്. അതാണ് ഏറ്റവും വലിയ തമാശയായി തോന്നിയത്. ഞങ്ങളുടെ കാർ പാർക്കിംഗ് സ്റ്റാഫും സൂപ്പർവൈസറും അടക്കം കുറെ ആളുകൾ വന്ന് ബ്ലോക്ക് ചെയ്തു. തർക്കമായി. പാർക്കിംഗ് ഫീ ഒരു നിലയ്ക്കും തരാൻ തയ്യാറല്ലെന്ന് ഞങ്ങൾ. വാങ്ങിയേ വിടുവെന്ന് അവർ. കുറെ കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യാറുള്ളതുപോലെ പൈസ കൊടുത്തു പോകുമെന്ന് അവർ തെറ്റിദ്ധരിച്ചു കാണും. പെരുമാറ്റം വളരെ മോശമായിരുന്നു. ഞങ്ങൾ അവരോട് പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അവർ പെടുമെന്നതുകൊണ്ട് തന്നെ അവർ വിളിക്കാൻ തയ്യാറായില്ല. അവസാനം ഞങ്ങൾ പോലീസിനെ 112 വിളിച്ചു. അവർ പാഞ്ഞെത്തി. തുടർന്ന് കളമശ്ശേരി പോലീസും മറ്റൊരു വാഹനത്തിലെത്തി. സംസാരം തുടർന്നു. പോലീസ് ഇരുകൂട്ടരോടും പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പരാതി കൊടുക്കാൻ തയ്യാറായി. അവർക്ക് ഒരു പരാതിയുമില്ല. അപ്പോ അവരുടെ നിലപാട് മാറി. പിന്നെ പാർക്കിംഗ് ഫീയും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളൊന്ന് പോയി കൊടുത്താൽ മതി. ബാരിക്കേഡ് മാറ്റി. ഞങ്ങളോട് പൊയ്ക്കൊള്ളാൻ ഉത്തരവ്. ആത്മസംതൃപ്തിയോടെ പോലീസിന് നന്ദി പറഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക്. അപ്പോൾ സമയം 4 മണി. ആസ് പെർ ദ ബിൽഡിംഗ് റൂൾസ്, സഫിഷ്യന്റ് ഏരിയ ഫോർ പാർക്കിംഗ് സ്പേസ് ഈസ് നെസസറി ഫോർ കൺസ്ട്രക്ടിംഗ് എ ബിൽഡിംഗ്. പാർക്കിംഗ് സ്പേസ് ഈസ് പാർട്ട് ഓഫ് ദ ബിൽഡിംഗ് പെർമിറ്റ് ഈസ് ഇഷ്യൂഡ് ഓൺ കണ്ടീഷൻ ദാറ്റ് ദർ വിൽ ബി പാർക്കിംഗ് സ്പേസ് ബേസ്ഡ് ഓൺ ദിസ് അണ്ടർടേക്കിംഗ് ദ ബിൽഡിംഗ് ഈസ് കൺസ്ട്രക്ടഡ്. ഇതാണ് നിയമം. ലുലുവിന് മാത്രമല്ല എല്ലാ ആളുകൾക്കും ബാധകമാണ്. പ്രിയ യൂസഫ് അലി സാഹിബ്, പലതിനും മാതൃക ആവുന്ന പോലെ കേരളത്തിൽ പാർക്കിംഗ് ഫീ സ്വമേധയാ നിർത്തി മാതൃക കാണിക്കൂ. അതാണ് മാസ്. കോടതി പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അതിലൊരു തോൽവിയുണ്ട്. ഇങ്ങനെയായിരുന്നു കത്ത്. ഫേസ്ബുക്കിലാണ് കത്ത് പങ്കുവച്ചത്. നന്ദി. നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും.